ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് ഹരേ കൃഷ്ണ പ്രണാം പ്രഭു. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് വിശ്വരൂപല്ലേ നമ്മൾ എടുക്കണ്ടായിരുന്നത്? അതെ മാതാജി. എത്ര വരെ എടുത്തത്? 34 എടുത്തു അല്ലെ? അപ്പൊ അർജുനൻ ഭഗവാൻ പറയാണല്ലേ, നീ ആര് മാത്രമുള്ള ഒരു നിമിത്തം മാത്രം, നീ എന്റെ ഒരു ഉപകരണം മാത്രമേ ആകുന്നുള്ളൂ. നീ അതുകൊണ്ട് ഞാൻ ഓൾറെഡി എല്ലാവരെയും വധിച്ചു കഴിഞ്ഞു. നീ ഇപ്പൊ ഒന്ന് എന്ത് ചെയ്താൽ മതി? യുദ്ധം ചെയ്താൽ മാത്രം മതി അല്ലെ? ഓൾറെഡി എല്ലാവരും മരിച്ചു കഴിഞ്ഞു. അപ്പൊ നിനക്ക് കീർത്തി നേടാനായിട്ട് സാധിക്കും. ഇതൊക്കെ ഭഗവാന്റെ പരിപാടിയാണെന്നുള്ളതും കൂടിയിട്ട് പറയാണ്. എല്ലാതും ഭഗവാന്റെ ആസൂത്രണമാണ്, ഭഗവാന്റെ നിശ്ചയപ്രകാരമാണ് ഇതൊക്കെ നടക്കുന്നത്. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയുന്നത്, നീ ഒന്നും ചെയ്യേണ്ട, വെറുതെ ഒന്ന് യുദ്ധം ചെയ്ത് കാണിച്ചാൽ മാത്രം മതി. കാരണം നീ ഒരു ഉപകരണം മാത്രമേ ആകുന്നുള്ളൂ എന്നുള്ളത് ഇവിടെ ഭഗവാൻ ക്ലിയർ ആക്കിയിട്ട് പറഞ്ഞു തരാണ്. അതുവരെയാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇനി ഇപ്പൊ ഭീഷ്മ പിതാമഹനെയും ദ്രോണരെയൊക്കെ വധിക്കുന്നുള്ള പ്രയാസമൊന്നും വേണ്ട. അവരൊക്കെ ഓൾറെഡി മരണപ്പെട്ട് കഴിഞ്ഞു എന്നുള്ളത് അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. നീ ഒരു ഉപകരണം മാത്രമേ ആകുന്നുള്ളൂ എന്നാണ്. അതുവരെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. ഇവരൊക്കെ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. ഭീഷ്മരും ദ്രോണരും ജയദ്രഥനും കർണനും ഇവരൊക്കെ മഹാരഥന്മാര്, മറ്റുള്ളവരൊക്കെ അവരൊക്കെ കൊല്ലപ്പെട്ടു എന്നുള്ളത് അർജുനനോട് ഭഗവാൻ പറയുന്നു. അതുവരെയാണ് നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നത്. ഇനി 35-ാമത്തെ തൊട്ട് 46-ാമത്തെ ശ്ലോകം വരെ അർജുനന്റെ പ്രാർത്ഥന. അർജുനൻ ഇപ്പോ കാലരൂപത്തിലാണ് ഭഗവാനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അർജുനൻ പേടിച്ച് വിറച്ച് അർജുനൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നതാണ് ഇനിയുള്ള ശ്ലോകങ്ങളില്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 35. സഞ്ജയ ഉവാച ഏതശ്രുതോ വചനം കേശവസ്യ കരുതാഞ്ജലിർവേപമാന കിരീതി നമസ്കൃത്വാ ഭൂയ ഏവാഹ കൃഷ്ണം സാഗദ്ഗതം ഭീത പ്രണമ്യ. സഞ്ജയൻ പറഞ്ഞു, ധൃതരാഷ്ട്രോട് പറയാണ് സഞ്ജയൻ, രാജാവേ, ഭഗവാന്റെ ഈ വാക്കുകൾ കേട്ടിട്ട് അർജുനൻ വിറപ്പുണ്ട് വീണ്ടും വീണ്ടും കൈ കൂപ്പി ഭയത്തോടെ ഇടറുന്ന സ്വരത്തിൽ പറഞ്ഞു. അപ്പോ അർജുനനോട് ഭഗവാൻ ഈ പറയുന്നത് കേട്ടപ്പോ, കാരണം ഇവരൊക്കെ മരണപ്പെട്ടു, ഇവരൊക്കെ കൊന്നു കഴിഞ്ഞു, ഓൾറെഡി പേടിച്ചാണ് അർജുനൻ നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പൊ നീ ഇവരൊക്കെ കൊന്നു കൂടി പറഞ്ഞു കേട്ടപ്പോ പേടിച്ച് വിറച്ച് കൈകൂപ്പിക്കൊണ്ട് ഭയത്തോടു കൂടി ഇനി അർജുനൻ ഭഗവാനെ കുറിച്ച് പറയാണ്. എന്താണ് അർജുനൻ പറയുന്നത്? അർജുന ഉവാച സ്ഥാനേ ഋഷികേശ തവാ പ്രകൃത്യ ജഗത് പ്രകൃത്യനുരുച്യത്തെ ച രക്ഷാംസി ഭീതാനി ദിശോ ദ്രവന്തി സർവേ നമസ്യന്തി ചാസിത്ത സംഘ. അർജുനൻ പറഞ്ഞു, ഋഷികേശ, ഇന്ദ്രിയങ്ങളുടെ നാഥനായിട്ടുള്ള ഭഗവാനെ, അങ്ങയുടെ തിരുനാമ കീർത്തനത്താൽ ലോകം ആനന്ദഭരിതമായി തീരുന്നു. ഭഗവാന്റെ നാമം കീർത്തിച്ചാൽ തന്നെ ലോകം ആനന്ദം അനുഭവിക്കാണ്, അങ്ങയിൽ അനുരുക്തരാവുകയും ചെയ്യും. സിദ്ധി നേടിയവർ അങ്ങയെ പ്രണമിക്കുന്നുവെങ്കിലും അസുരഗണങ്ങൾ ഭയപ്പെട്ട് അങ്ങുമിങ്ങും പായുകയാണ്. ഇത് ഉചിതം തന്നെയാണ്. അപ്പൊ പറയുന്നത്, ഭഗവാന്റെ ഈ നാമ കീർത്തനം കൊണ്ട്, തിരുനാമ കീർത്തനം കേട്ടിട്ട് ലോകം മുഴുവൻ ആനന്ദം അനുഭവിക്കാണ്. എല്ലാവരും അങ്ങയിലെ അനുരുക്തമാവുകയും ചെയ്യും. സിദ്ധി നേടിയവർ അങ്ങയെ പ്രണമിക്കുന്നുണ്ട്. പക്ഷെ അസുരഗണങ്ങൾ എന്ത് ചെയ്യാണ്? അവരങ്ങുമിങ്ങും ഭയം കൊണ്ട് അവരങ്ങുമിങ്ങും പായാണ് ചെയ്യുന്നത്. അത് ഉചിതമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ പറയുന്നത്. കസ്മാച്ചതേന നമേരൻ മഹാത്മൻ ഗരീയസേ ബ്രഹ്മണോപ്യാതി കർത്രേ അനന്തദേവേശ ജഗന്നിവാസ ത്വമക്ഷരം സത്പരം യത്. ഒരു മിനിറ്റ്.
കസ്മാച്ചതേ നമേരൻ മഹാത്മൻ ഗരീയസേ ബ്രഹ്മണോപ്യാതികർത്രേ അനന്തദേവേശ ജഗന്നിവാസ ത്വമക്ഷരം തത്പരം യത് തത്പരം യത്. ഓക്കെ, അസത്ത് തത്പരം യത്. ഓക്കെ, സത് അസത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ബ്രഹ്മാവിനേക്കാളും ശ്രേഷ്ഠനായ പുരുഷോത്തമ, അങ്ങാണല്ലോ ആദിമനായ സ്രഷ്ടാവ്. അപ്പൊ ഭഗവാനോട് അർജുനൻ പറയാണ്, എന്താണ് പ്രാർത്ഥിക്കുന്നത്? ബ്രഹ്മാവിനേക്കാളും ശ്രേഷ്ഠനായ പുരുഷോത്തമ എന്നാണ് പറയുന്നത്. എങ്കിലും എന്തുകൊണ്ട് അവർ ഭക്തിയാദരപൂർവം അങ്ങയെ പ്രണമിക്കുന്നില്ല എന്നാണ് ചോദിക്കുന്നത്. അപ്പോ എങ്കിലും എന്തുകൊണ്ടാണ് അങ്ങയെ ഭക്തിയാദരപൂർവം അങ്ങയെ പ്രണമിക്കാത്തത്? അതിലില്ലാത്തവനും പ്രപഞ്ചത്തിന് ആശ്രയവുമായ ദേവാതിദേവ, അക്ഷയവും കാരണങ്ങൾക്ക് കാരണവും ഭൗതിക പ്രകൃതിക്ക് ഉപരിയുമാണ് അങ്ങ്. ഇവിടെ പറയുന്നത് ബ്രഹ്മാവിനേക്കാളും ശ്രേഷ്ഠനായിട്ടുള്ള പുരുഷോത്തമ, അങ്ങാണല്ലോ ആദിമനായ സ്രഷ്ടാവ്. ആര് തന്നെയാണ്? അങ്ങ് തന്നെയാണ്. എങ്കിലും എന്തുകൊണ്ടാണ് ഭക്തിയാദരപൂർവം അങ്ങയെ പ്രണമിക്കാത്തത്? അതിലില്ലാത്തവനും പ്രപഞ്ചത്തിന് ആശ്രയവുമായ ദേവാധിദേവ, അക്ഷയവും കാരണങ്ങൾക്ക് കാരണവും ഭൗതിക പ്രകൃതിക്ക് ഉപരിയുമാണ് ആര്? അങ്ങ് ഉപരിയാണ്. എന്നിട്ട് എന്തുകൊണ്ടാണ് ഭക്തിയാദരപൂർവം അങ്ങയെ അവര് പ്രണമിക്കാത്തത് എന്നിവിടെ അർജുനൻ ചോദിക്കുന്നത്. ഇങ്ങനെ കീർത്തിക്കുന്നത് കൊണ്ട് എല്ലാവരാലും ആരാധ്യനാണ് കൃഷ്ണൻ എന്ന് അർജുനൻ സൂചിപ്പിക്കുന്നു. അപ്പൊ അർജുനൻ ഈ പറയുന്നത് എന്താണ്? എല്ലാവരാലും ആരാധ്യനാണ് ആര്? ഭഗവാൻ. ഇതാണ് ഇവിടെ അർജുനൻ സൂചിപ്പിക്കുന്നത്. സർവവ്യാപിയും ആത്മാക്കളുടെ ആത്മാവുമാണ് അദ്ദേഹം. മഹാമനസ്കതയെയും അപാരതയെയുമാണ് മഹാത്മാ എന്ന പേര് കൊണ്ട് കുറിക്കുന്നത്. എന്താണ്? ഭഗവാൻ മഹാമനസ്കതയും അപാരതയുമാണ്. അനന്തൻ എന്ന വാക്ക് ഭഗവാന്റെ സ്വാധീനതയ്ക്കും ചൈതന്യത്തിനും കീഴ്പ്പെടുത്താത്തവനായി ഒന്നും തന്നെ ഇല്ലെന്ന് പറയാനാണ് എന്ത്? അനന്തൻ എന്ന വാക്ക് സൂചിപ്പിക്കുന്നത് ഭഗവാന്റെ സ്വാധീനതയ്ക്കും ചൈതന്യത്തിനും കീഴ്പ്പെടാത്തതായിട്ട് യാതൊന്നും തന്നെ ഇല്ല എന്ന് സൂചിപ്പിക്കാനാണ് ഇവിടെ അനന്തൻ എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. ദേവേശൻ എന്ന് പറയുന്നത് സർവ്വദേവന്മാരുടെ അധിപതിയും നിയന്താവുമാണ് കൃഷ്ണൻ എന്ന് സ്പഷ്ടമാക്കാനാണ് ഇവിടെ എന്ത് ഉപയോഗിക്കുന്നത്? ദേവേശൻ എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. ശ്ലോകം 39 അല്ലേ? 38 ഇതിലില്ല. 38 പറയാം. ത്വമാദിദേവ പുരുഷ പുരാണം ത്വമസ്യ വിശ്വസ്യ പരം നിധാനം വേത്താസി വേദ്യം ച പരം ച ധാമ ത്വയാ തദം വിശ്വമനന്തരൂപ. ആദിദേവനും പുരാണ പുരുഷനും പ്രപഞ്ച സൃഷ്ടിക്ക് ആധാരവും അങ്ങ് തന്നെ, അറിയേണ്ടതും അറിയുന്നവനും അങ്ങ് തന്നെയാകുന്നു. ത്രിഗുണങ്ങൾക്ക് അതീതമായ അഭയസ്ഥാനവും ആര് തന്നെയാണ്? അതും അങ്ങ് തന്നെയാണ്. ഹേ അനന്തരൂപ, ഈ ദൃശ്യപ്രപഞ്ചമെങ്ങും അങ്ങ് നിറഞ്ഞു നിൽക്കുകയാണ്. ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവാൻ നിറഞ്ഞു നിൽക്കുകയാണ് എന്നാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ പറയുന്നത്. ഇനി 39ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, വായുര്യമോഗ്നിർവരുണാശാഖ പ്രജാപതി സ്ത്വം പ്രപിതാമഹശ്ച നമോ നമസ്തേ തു സഹസ്രകൃത്വ പുനശ്ച ഭൂയാപി നമോ നമസ്തേ. വായുവും പരമനിയന്താവും യമനും അഗ്നിയും വരുണനും ചന്ദ്രനും പ്രജാപതിയും പ്രപിതാമഹനും അങ്ങ് തന്നെ. 1000 തവണയും അതിലേറെയും തവണ പ്രണാമങ്ങൾ ഞാൻ അങ്ങേക്ക് അർപ്പിച്ചു കൊള്ളുന്നു. അപ്പൊ അങ്ങ് തന്നെയാണ് എന്ത്? വായുവായിട്ടുള്ളതും പരമനിയന്താവായിട്ടുള്ളതും യമനും അഗ്നിദേവനും വരുണനും ചന്ദ്രനും പ്രജാപതി പ്രപിതാമഹൻ എല്ലാം ആര് തന്നെയാണ്? അങ്ങ് തന്നെയാണ്. അപ്പൊ 1000 തവണ അതിലേറെ തവണ ഞാൻ അങ്ങേക്ക് പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അപ്പൊ എല്ലാവരും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ അംശങ്ങളാണ് ഇവരെല്ലാവരും എന്നുള്ളത് അർജുനൻ ഇവിടെ പറയാണ്. പ്രപഞ്ച സർഗത്തിലെ ആദി ജീവാത്മാവായ ബ്രഹ്മാവിന്റെയും പിതാവാണ് ആര്? ഭഗവാൻ കൃഷ്ണൻ. അതുകൊണ്ട് തന്നെ ഭഗവാൻ എന്ത് പറയും? പ്രപിതാമഹൻ എന്നും സംബോധന ചെയ്യുന്നു. നമാപുരുസ്തഥ പൃഷ്ഠതസ്തേ നമോസ്തുതേ സർവത ഏവ സർവ അനന്തവീര്യാമിത വിക്രമസ്തം സർവം സമാപ്നോഷി തതോസി സർവ. മുന്നിൽ നിന്നും പിന്നിൽ നിന്നും എല്ലാ ഭാഗത്തു നിന്നും ഞാൻ അങ്ങയെ പ്രണമിക്കട്ടെ. അതിരറ്റ ശക്തിമാനെ, അങ്ങ് നിസീമമായ ശക്തിയുടെ ഉടമയാണ്. സർവവ്യാപിയാകയാൽ അങ്ങ് എല്ലാമാണ്. അപ്പോ ഭഗവാനെ അർജുനൻ പ്രണമിക്കാണ്. മുന്നിൽ നിന്നും പിന്നിൽ നിന്നും എല്ലാ ഭാഗത്തു നിന്നും
കാരണം ഭഗവാൻ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. ഇതിൽ മുന്നേതാണ് പിന്നേതാണെന്നൊന്നും മനസ്സിലാക്കാൻ സാധിക്കാത്ത വിധത്തിലാണ് ഭഗവാൻ ഇങ്ങനെ ഫുള്ള് നിറഞ്ഞു നിൽക്കുകയാണ്, പ്രപഞ്ചം മുഴുവനും വ്യാപിച്ചു നിൽക്കുകയാണ്. അപ്പോ അങ്ങനെ പ്രണമിക്കട്ടെ അതിരറ്റ ശക്തിമാനെ, അങ്ങ് നിസീമമായ ശക്തിയുടെ ഉടമയാണ്, അങ്ങ് സർവവ്യാപി ആയതുകൊണ്ട് തന്നെ അങ്ങാണ്, എല്ലാം അങ്ങ് തന്നെയാണെന്നുള്ളത് അർജുനൻ ഭഗവാനോട് പറയുന്നത്. എന്നിട്ട് എന്താ പറയുന്നത്? സഖേതി മത്വ പ്രസഭം യദുക്തം ഹേ കൃഷ്ണ ഹേ യാദവ ഹേ സഖേതി അജാനത മഹിമാനം തവേദം മയാ പ്രമാദാത് പ്രണയേന വാപി യച്ചാവഹ സാർത്ഥമസത്കൃതോസി വിഹാര ശയ്യാസന ഭോജനേഷു ഏകോഥ വ്യാപ്യച്യുത തത്സമക്ഷം തക്ഷാമയേ ത്വമഹം അപ്രമേയം. അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്ത് എന്ന് മാത്രം കരുതി ഹേ കൃഷ്ണ, ഹേ യാദവ, ചങ്ങാതി എന്നെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്തിലോ സംഭ്രാന്തിയോ വിളിച്ചു പോന്നു. നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിലായിരിക്കുമ്പോഴും വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിലും പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അച്യുത, അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. അപ്പോൾ പറയുന്നത് അങ്ങയുടെ മഹത്വമാണ് എന്തെന്ന് മനസ്സിലാക്കാതെ ഒരു സുഹൃത്ത് മാത്രമാണെന്ന് കരുതിയിട്ട് അർജുനൻ ഭഗവാനെ എങ്ങനെയാണ് കൃഷ്ണ, യാദവ, ചങ്ങാതി എന്നൊക്കെ വിളിച്ചു. മാത്രമല്ല അവര് ഒറ്റയ്ക്കിരിക്കുമ്പോഴും അല്ലെങ്കിൽ കളിക്കുമ്പോഴോ കിടക്കയിൽ കിടക്കുമ്പോഴോ ആഹാരം കഴിക്കുമ്പോഴോ പല സമയത്തും വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട് അർജുനൻ ഭഗവാന്. അപ്പോൾ ഇവിടെ പറയുന്നത് അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കൊക്കെ ഞാൻ ഇപ്പോ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു എന്നാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ ഭഗവാനോട് പറയുന്നത്. ഒരു ജീവാത്മാവിന് കൃഷ്ണനോടുള്ള ബന്ധം സനാതനമാണ്, അത് മറക്കാനാവാത്തതാണെന്ന് അർജുനന്റെ പെരുമാറ്റത്തിൽ നിന്ന് വ്യക്തമാക്കുന്നു. അപ്പോൾ ജീവാത്മാവും ഭഗവാനും തമ്മിലുള്ള ബന്ധം സനാതനമായിട്ടുള്ളതാണ്, അതൊരിക്കലും മറക്കാനാവാത്തതാണ് എന്നുള്ളത് നമുക്കിവിടെ അർജുനന്റെ പെരുമാറ്റത്തിൽ നിന്ന് വ്യക്തമാകും. അപ്പൊ വിശ്വരൂപത്തിന്റെ ആ വിഭൂതി പൗഷ്കല്യം കണ്ടിട്ടും കൃഷ്ണനോടുള്ള മൈത്രി ബന്ധം വിസ്മരിക്കാൻ ആർക്ക് കഴിയുന്നില്ല? അർജുനന് കഴിയുന്നില്ല. പിതാസി ലോകസ്യ ചരാചരസ്യ ത്വമസ്യ പൂജശ്ച ഗുരുർഗരീയാൻ ന തത്സമോ സത്യഭിധികാകുതോന്യോ ലോകത്രയേപ്യ പ്രതിഭപ്രഭാവ. ചരാചരങ്ങൾക്കെല്ലാം ഉൾക്കൊള്ളുന്ന ഈ പ്രപഞ്ച സർഗത്തിന്റെ പിതാവാണങ്ങ്. ആ പ്രപഞ്ചത്തിന്റെ ആരാധ്യ പ്രമുഖനായ പരമോന്നത ആധ്യാത്മിക ഗുരുവും അങ്ങ് തന്നെയാണ്. അങ്ങേക്ക് സമനാവാൻ കഴിവുള്ളവരായോ മറ്റാരുമില്ല. അങ്ങനെയെങ്കിൽ ഹേ അതുല്യ പ്രഭാവമേ, 3 ലോകങ്ങളിലും അങ്ങയേക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരാണുള്ളത്? അപ്പൊ ചരാചരങ്ങൾക്കെല്ലാം ഉൾക്കൊള്ളുന്ന ഈ പ്രപഞ്ചത്തിന്റെ പിതാവ് ആരാണ്? സർവചരാചരങ്ങളും ഉൾക്കൊള്ളുന്ന ഈ പ്രപഞ്ചത്തിന്റെ പിതാവ് ഭഗവാനാണ്. ആ പ്രപഞ്ചത്തിന്റെ ആരാധ്യ പ്രമുഖനായ പരമോന്നത ആധ്യാത്മിക ഗുരുവുമാര് തന്നെയാണ്, അതും ഭഗവാൻ തന്നെയാണ്. അങ്ങേക്ക് സമനാവാൻ കഴിവുള്ളവരായിട്ടോ ആരും തന്നെ ഇല്ല. അസമാർത്ഥോ നമ്മൾ ഭാഗവതത്തിൽ ഫസ്റ്റ് ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ഭഗവാന് തുല്യനാകാൻ കഴിവുള്ളവരായിട്ടോ ആരും തന്നെ ഇല്ല. അങ്ങനെയെങ്കിൽ ഹേ അതുല്യ പ്രഭാവനെ, 3 ലോകങ്ങളിലും അങ്ങയേക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരാണുള്ളത് എന്നാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ പറയുന്നത്. അതുകൊണ്ട് തസ്മാത് പ്രണമ്യ പ്രണിധായ കായം പ്രസാദയേ തോമഹമീശമീഠ്യം പിദേവ പുത്രസ്യ സഖേവ സഖ്യും പ്രിയാർഹസി ദേവസ്യോഠും. സകല ജീവജാലങ്ങൾക്കും ആരാധ്യനായ ഭഗവാനെ, ഞാൻ അങ്ങയെ സാഷ്ടാംഗം പ്രണമിക്കുന്നു. പ്രസാദിക്കണമേ. മകന്റെ ധിക്കാരത്തെ അച്ഛൻ എന്ന പോലെ, സുഹൃത്ത് തന്റെ സുഹൃത്തിന്റെ അവിവേകത്തെ എന്ന പോലെ, ഭർത്താവ് ഭാര്യയുടെ പെരുമാറ്റത്തെ എന്ന പോലെ ഞാൻ അങ്ങയോട് ചെയ്തിരിക്കാവുന്ന പിഴകൾ അങ്ങ് ക്ഷമിക്കണമേ. അപ്പൊ അതുകൊണ്ട് അർജുനൻ ഭഗവാനോട് പറയാണ്, അങ്ങയെ ഞാൻ സാഷ്ടാംഗം പ്രണമിക്കുന്നു, അങ്ങക്ക് ഞാൻ എല്ലാവിധത്തിലുള്ള പ്രണാമങ്ങളും അർപ്പിക്കുന്നു, എന്നോട് പൊറുക്കണമേ. എങ്ങനെ പൊറുക്കണം? ഒരു അച്ഛൻ മകന്റെ ധിക്കാരത്തെ പൊറുക്കുന്നത് പോലെ, ഒരു സുഹൃത്ത് തന്റെ സുഹൃത്തിന്റെ അവിവേകത്തെ ക്ഷമിക്കുന്നത് പോലെ, ഭർത്താവ് ഭാര്യയുടെ പെരുമാറ്റത്തെ ക്ഷമിക്കുന്നത് പോലെ അങ്ങ് ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ പിഴവുകളും അങ്ങ് എന്നോട് ക്ഷമിക്കണമെന്ന് അർജുനൻ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. അദൃഷ്ടപൂർവം കൃഷിതോസ്മി ദൃഷ്ട്വാ ഭയേന ച പ്രവ്യഥിതം മനോമേ തദേവ മേ ദർശയ ദേവരൂപം പ്രസീദ ദേവേശ ജഗന്നിവാസ. മുമ്പ് കാണാത്ത ഈ വിശ്വരൂപം കണ്ടിട്ട് ഞാൻ സന്തുഷ്ടനായിരിക്കുന്നു. അതേ സമയത്ത് തന്നെ എൻ്റെ മനസ്സ് ഭയാകുലവുമാണ്. അതുകൊണ്ട് പ്രപഞ്ചത്തിന് ആശ്രയമായ ദേവാദിദേവ,
വീണ്ടും മുമ്പുണ്ടായിരുന്ന രൂപം തന്നെ സ്വീകരിക്കുവാൻ കനിവുണ്ടാകണമേ. അപ്പൊ പറയുന്നത് ഇതിനു മുമ്പ് കണ്ടിട്ടില്ല ഭഗവാന്റെ ഈ വിശ്വരൂപം, ആദ്യമായിട്ടാണ് അർജുനൻ കാണുന്നത്. അപ്പൊ ഈ വിശ്വരൂപം കണ്ടപ്പോൾ ഞാൻ സന്തുഷ്ടനാണ്, പക്ഷെ അതേ സമയം തന്നെ എൻ്റെ മനസ്സ് എങ്ങനെയാണ്, ഭയാകുലമാണ്. അപ്പൊ അതുകൊണ്ട് ആ പ്രപഞ്ചത്തിന്റെ ആശ്രയമായിട്ടുള്ള ദേവദേവ, അങ്ങ് മുമ്പുണ്ടായിരുന്ന രൂപം തന്നെ സ്വീകരിക്കാനായിട്ട് കനിവുണ്ടാകണേ എന്ന് അർജുനൻ ഭഗവാനോട് അഭ്യർത്ഥിക്കാണ്. ഓരോ ഗ്രഹത്തിലും നാരായണാകൃതി 4 ബാഹുക്കളോട് കൂടിയതാണ്. അപ്പൊ നാരായണ രൂപം എന്ന് പറഞ്ഞാൽ എപ്പോഴും എങ്ങനെയാണ്, ചതുർഭുജ രൂപമാണ്. അപ്പൊ ഓരോ കരങ്ങളിലുമുള്ള ശംഖ് ചക്ര ഗദാപത്മങ്ങൾക്ക് സ്ഥാന വ്യത്യാസങ്ങൾ കാണപ്പെടും. അപ്പോ ഇവയെ ഓരോന്നിനെയും വഹിക്കുന്നത് ഏത് കൈ എന്നതനുസരിച്ചാണ് നാരായണാകൃതിക്ക് നാമധേയം നൽകി വരുന്നത്. അപ്പോ നമുക്ക് തോന്നുമ്പോ എല്ലാതും എന്താണ്, ഈ നാരായണ രൂപങ്ങൾ വാമനല്ല വാസുദേവനായാലും സംഘർഷനായാലും പിന്നെ അച്യുതനായാലും പാർത്ഥസാരഥി, ഇവരൊക്കെ ഒരേപോലെ തന്നെ നമുക്ക് അനുഭവപ്പെടാം. പക്ഷെ ഇത് എങ്ങനെയാ പറയണത്, ഈ ശംഖ് ചക്ര ഗദാപത്മം ഇത് മാറുന്നതനുസരിച്ചാണ് ഭഗവാന്റെ നാമം മാറുന്നത്. ഇപ്പൊ വലത് കയ്യിൽ ശംഖിരിക്കുമ്പോ ഭഗവാന്റെ നാമം എന്താണോ അതായിരിക്കില്ല ഇടത് കയ്യിൽ ശംഖിരിക്കുമ്പോ വരുന്നത്. അല്ലെങ്കിൽ ഓരോന്ന് മാറുന്നതനുസരിച്ച്, ഈ 4ഉം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നതനുസരിച്ച് ഭഗവാന്റെ നാമത്തിലും മാറ്റം വന്നുകൊണ്ടിരിക്കും. അങ്ങനെയാണ് ഭഗവാന്റെ നാമം. ഇത് നാരായണനാണ്, അല്ലെങ്കിൽ ഇത് മാധവനാണ്, ഇത് അച്യുതനാണ്, ഇത് കേശവനാണെന്ന് പറയുന്നത് എങ്ങനെയാണ്, ഈ ശംഖ് ചക്ര ഗദാപത്മത്തിന്റെ സ്ഥാനം അനുസരിച്ചാണ്. ഈ എല്ലാ രൂപങ്ങളും കൃഷ്ണൻ തന്നെയാണ്. അതുകൊണ്ട് ഭഗവാന്റെ ചതുർഭുജ നാരായണ രൂപം കാണാനായിട്ടാണ് ഇവിടെ അർജുനൻ ആഗ്രഹം പ്രകടിപ്പിക്കുന്നത്. കിരീടിനം ഗതിനം ചക്രഹസ്തം ഇച്ഛാമി ത്വാം ദ്രഷ്ടുമഹം തഥൈവ തേനൈവ രൂപേണ ചതുർഭുജേന സഹസ്രബാഹോ ഭവ വിശ്വമൂർത്തേ. ഹേ സഹസ്രബാഹുവായ വിശ്വരൂപ, 4 കൈകളും ശിരസിൽ കിരീടവും കൈകളിൽ ശംഖചക്ര ഗദാ പത്മങ്ങളുമുള്ള അങ്ങയുടെ ആ രൂപം കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഭഗവാൻ അത് കാണിച്ചു തരണം. അപ്പൊ ഇനി ഭഗവാനോട് അർജുനൻ പറയാണ്, അങ്ങയുടെ നാരായണ രൂപം എനിക്ക് കാണണം എന്നാണ് അർജുനൻ ഭഗവാനോട് ആഗ്രഹം പറയുന്നത്. അപ്പോ ഇനി അടുത്ത ശ്ലോകങ്ങളില് ശുദ്ധമായ ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാന്റെ ഏത് രൂപം കാണാൻ സാധിക്കുള്ളൂ, ശ്രീകൃഷ്ണ രൂപം കാണാൻ സാധിക്കുള്ളൂ എന്ന് ഭഗവാൻ പറയുന്നതാണ് അടുത്തത്. അപ്പൊ ശ്രീ ഭഗവാനുവാച മയാ പ്രസന്നേന തവാർജുനേദം രൂപം പരം ദർശിതമാത്മയോഗാത് തേജോമയം വിശ്വമനന്തമാദ്യം യന്മേ ത്വധന്യേന നാ ദൃഷ്ടപൂർവം. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ അർജുന, നിന്നിൽ സന്തുഷ്ടനായ ഞാൻ അന്തരംഗ ശക്തിയാൽ ഭൗതിക പ്രപഞ്ചത്തിൽ അന്തർഹിതമായ എന്റെ ഈ വിശ്വരൂപം കാട്ടിത്തന്നു. ആദിമവും അവസാനമില്ലാത്തതും തേജോമയവുമായത് നീ ഒഴികെ ആരും മുമ്പ് കണ്ടിട്ടില്ല. അപ്പൊ നിനക്ക് ഞാനിപ്പോ ഈ കാണിച്ചത് വിശ്വരൂപം നീ മാത്രമേ കണ്ടിട്ടുള്ളൂ, നിനക്ക് മുന്നിൽ ഇത് ആരും കണ്ടിട്ടില്ല. അപ്പോ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ അന്തർഹിതമായിട്ടുള്ളതാണ് എന്ത്, ഭഗവാന്റെ ആ വിശ്വരൂപം. അത് ഞാനിപ്പോ നിനക്ക് കാണിച്ചു തന്നു. ഇത് ഇതിനു മുന്നേ ആരും കണ്ടിട്ടില്ല എന്നുള്ളത് ഭഗവാൻ തന്നെ ഇവിടെ പറയാണ്. അപ്പൊ അർജുനന് മുമ്പ് വിശ്വരൂപം ആരും കണ്ടിട്ടില്ല. പക്ഷെ അർജുനന് പ്രത്യക്ഷമായ സ്വർഗലോകങ്ങളിലും ബഹിരാകാശങ്ങളിലും വാഴുന്ന ഭക്തന്മാർക്കും അത് കാണാൻ ഇടവന്നു. അർജുനൻ കാരണം അവർക്കതിന് അവസരം ലഭിച്ചു. അപ്പോ അർജുനന് ഭഗവാൻ വിശ്വരൂപം കാണിക്കുമ്പോൾ അർജുനൻ മാത്രമല്ല അത് കാണുന്നത്, സ്വർഗലോകങ്ങളിലും ബഹിരാകാശങ്ങളിലുള്ള ഭക്തന്മാർക്കും അത് കാണാനായിട്ട് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അവസരം ലഭിച്ചു എന്നുള്ളത് ഇവിടെ മനസ്സിലാക്കാം. നിർഭാഗ്യവശാൽ ദുര്യോധനൻ ഭഗവാന്റെ ശാന്തി സന്ദേശം കൈക്കൊള്ളാതിരുന്നപ്പോ ഏതാണ്ട് വിശ്വരൂപം ആർക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട്, ദുര്യോധനന് ഭഗവാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷെ അർജുനന് ഈ കാണിച്ചു കൊടുത്ത പോലത്തെ അല്ല അപ്പോ ദുര്യോധനന് കാണിച്ചു കൊടുത്ത ആ രൂപം. അത് രണ്ടും വ്യത്യസ്തങ്ങളാണ്, മുമ്പ് ആരും കണ്ടതില്ലെന്ന് ഭഗവാൻ തന്നെ ഇവിടെ സ്വയം സമ്മതിക്കുന്നുണ്ട്. അപ്പോ അർജുനന് കാണിച്ചു കൊടുത്ത രൂപം പോലെയല്ല ആർക്ക് കാണിച്ചു കൊടുത്തത്, ദുര്യോധനന് ഭഗവാൻ കാണിച്ചു കൊടുത്തത്. അപ്പൊ ദുര്യോധനനും ഭഗവാൻ ഒരു പ്രാവശ്യം വിശ്വരൂപം കാണിച്ചു കൊടുത്തിട്ടുണ്ട് എന്നുള്ളതും കൂടി ഇവിടെ പറയാണ്. ശ്ലോകം 48 നാവേദയജ്ഞാധ്യേയനിർനദാനൈർ നാചക്രിയാഭിർ നാതപോഭിരുദ്ഗ്രൈ ഏവം രൂപാശക്യ അഹമ്യലോകേ ദ്രഷ്ടും തദന്യേന കുരു പ്രവീരാം. ഹേ കുരുശ്രേഷ്ഠ, എന്റെ ഈ വിശ്വരൂപം നീയല്ലാതെ മറ്റാരും ഇതുവരെ കണ്ടിട്ടില്ല. വേദാധ്യായനം നടത്തിയത് കൊണ്ടോ അതല്ലെങ്കിൽ പുണ്യ യജ്ഞാനുഷ്ഠാനം ചെയ്തത് കൊണ്ടോ ദാനം തപസ് എന്നിവ ചെയ്തത് കൊണ്ടോ പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്തത് കൊണ്ടോ ഭൗതിക ലോകത്തിൽ ആർക്കും ഈ രൂപം ദൃശ്യമാവില്ല. അപ്പൊ ഭഗവാൻ പറയുന്നത്, വേദാധ്യായനം നടത്തിയാലോ യജ്ഞങ്ങൾ അനുഷ്ഠിച്ചാലോ ദാനം ചെയ്താലോ തപസ് ചെയ്താലോ ഒന്നും എന്ത് കാണാൻ സാധിക്കില്ല, ഭഗവാന്റെ ഈ രൂപം കാണാൻ സാധിക്കില്ല എന്നുള്ളത് ഭഗവാൻ പറയാണ്. ഇത്
അർജുനൻ ഇപ്പൊ ഭഗവാൻ കാണിച്ചു കൊടുത്തു, ഭഗവാൻ അർജുനൻ കണ്ടു എന്നല്ലാതെ ഇതിനു മുൻ ഇതുവരെ ആരും കണ്ടിട്ടില്ല. പക്ഷെ ഇത് കാണണമെങ്കിൽ ഇപ്പൊ വേദാധ്യായനം നടത്തുക, യജ്ഞങ്ങൾ അനുഷ്ഠിക്കുക, ദാനം ചെയ്യുക, തപസ് ചെയ്യുക, ഇതുകൊണ്ടൊന്നും പുണ്യകർമ്മങ്ങൾ ചെയ്യുക, ഇതുകൊണ്ടൊന്നും എന്ത് സാധിക്കില്ല? ഈ വിശ്വരൂപം കാണാനായിട്ട് ആർക്കും സാധിക്കില്ല എന്ന് പറയാണ്. അപ്പൊ ഭഗവാനെ അവഗണിക്കുകയും അതേ സമയം തന്നെ ദിവ്യദർശനം ലഭിക്കുകയും ചെയ്യുക എന്നുള്ളത് അസാധ്യമാണ്. അപ്പൊ നമ്മൾ ഭഗവാനെ അവഗണിക്കുന്നു, പക്ഷെ നമുക്ക് എന്താ ആഗ്രഹമുണ്ട്? ഭഗവാന്റെ ദിവ്യദർശനം വേണമെന്ന് ആഗ്രഹിക്കുക. അത് നമുക്ക് ഒരിക്കലും നടക്കാത്തതാണ്. ദൈവികത കൈവരിക്കാതെ ദിവ്യദർശനം സാധ്യമല്ല. അപ്പൊ ഭഗവാനെ അംഗീകരിക്കാതെ ഭഗവത് സാക്ഷാത്കാരം നേടാതെ നമുക്ക് എന്ത് സാധിക്കില്ല? ദിവ്യദർശനം നമുക്ക് സാധിക്കില്ല. നേരെ മറിച്ച് ദിവ്യദർശനമുള്ളവർക്ക് അർജുനൻ കണ്ടതുപോലെയുള്ള വിശ്വരൂപം കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. മാത്തേ വ്യഥാമാച വിമൂഢഭാവോ ദൃഷ്ടാരൂപം ഘോരമിദൃംഗമേദം വ്യാപേത ഭീപീതമാന പുനസ്ത്വം തദേവ മേ രൂപമിതം പ്രപശ്യ. എന്റെ ഈ ഭീപത്സരൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. ഇത് ഇവിടെ അതോടെ തീരട്ടെ. എന്റെ ഭക്തനായ നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ. ശാന്തമനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം. അപ്പൊ എന്റെ ഭീപത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനായി, സംഭ്രാന്തനായി, അത് ഇതിവിടെ തീരട്ടെ. കാരണം ഇപ്പൊ അർജുനന്റെ ഈ സംസാരമൊക്കെ കേട്ടപ്പോ ഭഗവാന് മനസ്സിലായില്ലേ, അർജുനൻ വളരെയധികം വിഷമിച്ച് പേടിച്ചിട്ടാണ് ഈ പറയുന്നത്. അത് ഇതോടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഇനി എന്റെ ഭക്തനായിട്ടുള്ള നീ സ്വസ്ഥത കൈവരിച്ചുകൊള്ളൂ. നിനക്ക് ശാന്തമനസ്കനായിട്ട് നീ ഇപ്പൊ ആഗ്രഹിക്കുന്ന രൂപം നിനക്ക് കാണാനായിട്ട് സാധിക്കുമെന്ന് ഭഗവാൻ ഇവിടെ അർജുനനോട് പറയാണ്. ഒരു ഭക്തൻ വിശ്വരൂപ ദർശനത്തിൽ താല്പര്യമില്ല. അപ്പൊ ഭക്തന്മാർക്ക് ഒരിക്കലും എന്ത് കാണാൻ ആഗ്രഹം ഉണ്ടാവില്ല? വിശ്വരൂപം കാണാൻ ആഗ്രഹം ഉണ്ടാവില്ല. കാരണം വിശ്വരൂപത്തിന് ഒരു വ്യക്തിയിൽ എന്തുണ്ടാക്കാൻ സാധിക്കില്ല? പ്രേമഭാവന ഉണ്ടാക്കാനായിട്ട് സാധിക്കില്ല. പ്രേമഭാവനകൾ കൈമാറാനായിട്ട് സഹായിക്കില്ല. അപ്പൊ അതുകൊണ്ട് ഭക്തന് എപ്പോഴും എങ്ങനെയാ ഇഷ്ടം? ഭഗവാന് തന്റെ ആരാധനാഭരിതങ്ങളായ വികാരങ്ങളെ ഭഗവാന് നിവേദിക്കലോ അല്ലെങ്കിൽ പ്രേമപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാൻ സാധിക്കാനാണ് ആർക്കിഷ്ടം? ഭക്തന്മാർക്ക് ഇഷ്ടം. അതുകൊണ്ട് അവർക്കിഷ്ടം ഏതാണ്? ഭഗവാന്റെ ശ്രീകൃഷ്ണ രൂപമാണ് ആർ ഇഷ്ടപ്പെടുന്നത്? ഭക്തന്മാര് ഇഷ്ടപ്പെടുന്നത്. സഞ്ജയ ഉവാച ഇത്യർജുനം വസുദേവസ്തഥോക്ത്യ സ്വകം രൂപം ദർശയാമാസ ഭൂയഃ ആശ്വാസയാമാസ ച ഭീതമേനം ഭൂത്വാ പുനഃ സൗമ്യവപൂർമഹാത്മാ. സഞ്ജയൻ പറഞ്ഞു. ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു. അപ്പൊ ഇങ്ങനെ അർജുനനോട് പറഞ്ഞുകൊണ്ട് ഭഗവാൻ ഏത് രൂപം കാണിച്ചു കൊടുത്തു? ചതുർഭുജ രൂപം കാണിച്ചു കൊടുത്തു. പിന്നീട് ഭീതനായിരുന്ന അർജുനനെ ധൈര്യം വരുത്താനായിട്ട് ഇരു കൈകളോട് കൂടിയ തന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. അപ്പോ ഇത് കഴിഞ്ഞതിന് ശേഷം അർജുനന് ധൈര്യം വരുത്താനായിട്ട് ഏത് രൂപം കാണിച്ചു കൊടുത്തു? തന്റെ സാധാരണ രൂപം, ശ്രീകൃഷ്ണ രൂപവും ഭഗവാൻ അർജുനന് കാണിച്ചു കൊടുത്തു. സൗമ്യവപു എന്ന പദം വളരെ അർത്ഥവത്താണ്. ഇവിടെ ഏറ്റവും സുന്ദരമായ ശരീരമാണെന്ത്? സൗമ്യവപുസ് എന്ന് പറയുന്നത്. ഭഗവാന്റെ സാന്നിധ്യത്തിൽ എല്ലാവരും കൃഷ്ണന്റെ ശാരീരിക സൗകുമാര്യത്തിൽ ആകൃഷ്ടരായി. ലോക നിയന്താവായ അദ്ദേഹം ഭക്തനായ അർജുനന്റെ ഭയം ശമിപ്പിച്ച് വീണ്ടും തന്റെ അത്യന്ത സുന്ദരമായ കൃഷ്ണരൂപം കാണിച്ചു കൊടുത്തു. അപ്പോൾ ഭഗവാന്റെ ആ രൂപം എങ്ങനെയാ പറയണത്? സൗമ്യ വപുസ് എന്ന് പറയുന്നത്. അത്ര സുന്ദരമായിട്ടുള്ളതാണ് എന്ത്? ഭഗവാന്റെ ആ ശരീരം. ശ്രീകൃഷ്ണന്റെ ശരീര സൗകുമാര്യത്തിൽ ആകൃഷ്ടനായിട്ട് ഭഗവാന്റെ സാന്നിധ്യത്തിൽ എല്ലാവരും ഭഗവാന്റെ ആ ശരീര സൗകുമാര്യത്തിൽ ആകൃഷ്ടരായി. ലോക നിയന്താവായിട്ടുള്ള അദ്ദേഹം തന്റെ ഭക്തനായിട്ടുള്ള അർജുനന്റെ ഭയം ഇല്ലാതാക്കിക്കൊണ്ട് എന്ത് ചെയ്തു? ആ സുന്ദരമായിട്ടുള്ള ഭഗവാന്റെ ശ്രീകൃഷ്ണ രൂപം അർജുനന് കാണിച്ചു കൊടുത്തു. അപ്പൊ അർജുനൻ എന്താ പറയുന്നത്? ദൃഷ്ട്വേതം മാനുഷം രൂപം തവ സൗമ്യം ജനാർദ്ദന ഇദാനീമസ്മി സംവൃത്ത സചേത പ്രകൃതിം ഗതഃ. കൃഷ്ണനെ ഇങ്ങനെ സ്വന്തം രൂപത്തിൽ കണ്ടപ്പോ അർജുനൻ പറഞ്ഞു, ജനാർദ്ദന, അങ്ങയുടെ അത്യന്ത സുന്ദരമായി മാനുഷികാകാരം കണ്ടിട്ട് ഞാനിപ്പോ മുൻമട്ടിലായി, എൻ്റെ മനസ്സ് ശാന്തമായി. അപ്പോ ഭഗവാനെ ഈ കൃഷ്ണ രൂപത്തിൽ കണ്ടപ്പോ അർജുനന്റെ മനസ്സ് എങ്ങനെയായി മാറി? സുന്ദരമായിട്ടുള്ള രൂപമാണത്. അത് കണ്ടപ്പോ ഞാൻ മുൻമട്ടിലായി, എൻ്റെ മനസ്സ് ശാന്തമായി എന്ന് അർജുനൻ പറയാണ്. അപ്പൊ കൃഷ്ണൻ വെറുമൊരു മനുഷ്യനാണെന്നും അദ്ദേഹത്തിലുള്ള നിർഗുണ ബ്രഹ്മമാണ് ഗീത ഉപദേശിക്കുന്നതെന്നും ഊന്നി പറയുന്നവർ വായനക്കാരെ വഴിതെറ്റുകയാണെന്നും അത് ഏറ്റവും വലിയ അനീതിയാണെന്നും ഭഗവത്ഗീത വ്യക്തമാക്കുന്നു. അപ്പൊ ഭഗവാൻ സാധാരണ ഒരു മനുഷ്യനാണ്. ഭഗവാനിലുള്ള നിർഗുണ ബ്രഹ്മമാണ് ഭഗവത്ഗീത ഉപദേശിക്കുന്നത്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് മറ്റുള്ളവരെ വഴിതെറ്റിക്കപ്പെടുന്നത് എന്താണ്? അനീതിയായിട്ടാണ് പറയുന്നത് ഇവിടെ.
വിശ്വരൂപവും ചതുർഭുജനായ നാരായണ രൂപവും കൈക്കൊണ്ട കൃഷ്ണനെ നമുക്ക് എങ്ങനെയാണ് ഒരു സാധാരണ മനുഷ്യനായിട്ട് പറയാൻ സാധിക്കുന്നത്? അപ്പൊ നമുക്കറിയാം, പകൽ വെളിച്ചം പോലെ വ്യക്തമാണ് എന്ത് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങള്. അതിന് ഒരിക്കലും എന്ത് ഉണ്ടാവില്ല, മൂഢന്മാരായ ഭാഷ്യകാരന്മാരുടെ ദീപനാളങ്ങള് അതിനാവശ്യമില്ല. അപ്പൊ സാധാരണ ഒരു വ്യക്തിക്ക് ഒരിക്കലും എന്ത് കാണിക്കാൻ സാധിക്കില്ല? വിശ്വരൂപം കാണിക്കാനോ ചതുർഭുജനായിട്ടുള്ള നാരായണ രൂപം കാണിക്കാനോ ശ്രീകൃഷ്ണ രൂപം കാണിക്കാനോ ഒന്നും സാധിക്കില്ല. ശ്രീ ഭഗവാനുവാച സുദുർദശമിതം രൂപം ദൃഷ്ടവാനാസി യന്മമ ദേവ അപ്യസ്യ രൂപസ്യ നിത്യം ദർശന കാംക്ഷിണ. ഭഗവാൻ പറഞ്ഞു, പ്രിയ അർജുന, നീ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ ഈ രൂപം കാണുവാൻ ഏറെ പ്രയാസമുള്ളതാണ്. ദേവന്മാർ പോലും ഈ പ്രിയതരമായ രൂപത്തെ കാണുവാൻ അവസരം പാർത്തു കഴിയുന്നു. അപ്പൊ ഭഗവാൻ പറയാണ് അർജുനനോട്, സുദുർദശമിതം രൂപം എന്നാ പറയുന്നത്. അതായത് ഇപ്പൊ നീ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ രൂപം, അതായത് ശ്രീകൃഷ്ണ രൂപം, ഇത് കാണാനായിട്ട് വളരെ പ്രയാസമാണ്. ദേവന്മാര് പോലും എന്താണ് ഭഗവാന്റെ ഈ രൂപത്തെ കാണാനായിട്ട് അവസരം കാത്തു കഴിയുന്നവരാണ് ആര്? ദേവന്മാര് പോലും. അത്രയും സുദുർദശമായിട്ടാണ് ഇത് പറയുന്നത്, ഭഗവാന്റെ ദ്വിഭുജനായ ശ്രീകൃഷ്ണ രൂപത്തെ കുറിച്ച് പറയുന്നത്. അത് കൂടുതൽ ഗോപ്യമാണെന്ന് ഈ ശ്ലോകത്തിൽ പറയാണ്. ബ്രഹ്മാവ്, ശിവൻ മുതലായ ദേവന്മാർക്ക് പോലും എളുപ്പത്തിൽ ദൃശ്യമല്ല ഏത് രൂപം? ഭഗവാന്റെ ശ്രീകൃഷ്ണ രൂപം എന്നും കൂടി ഇവിടെ എടുത്തു പറയാണ്. നാഹം വേദേർന തപസ്സ നാദേന ചേച്ചിയ ശക്യം ഏവം വിധോ ദ്രഷ്ടും ദൃഷ്ടവാനാസി മാം യഥാ. അതീന്ദ്രിയ ദൃഷ്ടിയാൽ നീ കാണുന്ന രൂപം വേദാധ്യയനം കൊണ്ടോ തപശ്ചര്യ കൊണ്ടോ ദാനം യജ്ഞാദികളോ കൊണ്ടോ കൈവരിയാവുന്നതല്ല. അവയൊന്നും കൊണ്ടല്ല എന്റെ ഈ യഥാർത്ഥ രൂപം ഒരാൾ പ്രത്യക്ഷമാകുന്നത്. അപ്പോ നേരത്തെയും പറഞ്ഞു ഭഗവാൻ വേദാധ്യയനം കൊണ്ടോ യജ്ഞദാനം ചെയ്തത് കൊണ്ടോ തപശ്ചര്യകൾ ചെയ്തത് കൊണ്ടോ ദാനം യജ്ഞമൊക്കെ ചെയ്തത് കൊണ്ടോ പുണ്യപ്രവർത്തികൾ ചെയ്തത് കൊണ്ടോ ഒന്നും എന്ത് സാധിക്കില്ല? എന്റെ ഈ യഥാർത്ഥ രൂപം നിനക്ക് കാണാനായിട്ട് സാധിക്കില്ല എന്നുള്ളത് ഭഗവാനോട് പറയാണ്. എന്താ വേണ്ടത്? ഭക്ത്യാ ത്വനന്യയാ ശക്യ അഹമേവം വിധോർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരം തപ. പ്രിയപ്പെട്ട അർജുന, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ. അപ്പൊ ഭഗവാൻ പറയുന്നത് എന്താണ്? അർജുനോട് പറയുന്നത് ഏകാഗ്രമായ ഭക്തി. എന്നിൽ ഏകാഗ്രമായ ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ എന്നെ നീ പറഞ്ഞ രീതിയിൽ അറിയാനും കാണാനും സാധിക്കുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുള്ളൂ. ഏത് മാർഗമാണ്? ഭക്തി. ഭക്തിയിലൂടെ മാത്രമേ ഭഗവാൻ അറിയാനും ഭഗവാനിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുള്ളൂ. വേറെ ഒരു വഴി നമുക്കില്ല എന്നുള്ളത് ഭഗവാൻ പറയുന്നു. അപ്പൊ മനുഷ്യരാശിക്കുള്ള ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് എന്ത്? കൃഷ്ണാവബോധം. അതിപ്രയത്നം കൊണ്ട് മാത്രം നേടാവുന്ന കൃഷ്ണഭക്തിയെ ഉദാരമായി വിതരണം ചെയ്തു പോന്ന ചൈതന്യ മഹാപ്രഭുവാണ് ഏറ്റവും ദാനശീലനായ വ്യക്തി എന്നാണ് രൂപഗോസ്വാമി പറയുന്നത്. അപ്പൊ ഏറ്റവും വലിയ ദാനശീലനായിട്ട് വ്യക്തി പറയുന്നത് ആരെയാണ്? വ്യക്തിയായിട്ട് പറയുന്നത് രൂപഗോസ്വാമി പറയുന്നത് ചൈതന്യ മഹാപ്രഭുവിനെയാണ്. കാരണം കൃഷ്ണഭക്തി ഉദാരമായിട്ട് വിതരണം ചെയ്യുന്നതാണ് ആര്? ചൈതന്യ മഹാപ്രഭു. അപ്പോ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നവർക്ക് അതിനുതകും വിധം ധനം നൽകുകയാണ് ലോകത്തിലെ ഏറ്റവും മഹത്തായ ദാനം. അപ്പൊ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് എന്ത്? ഏറ്റവും വിശേഷമായ ദാനമായിട്ട് പറയുന്നത്. അതിനെ സഹായിക്കുന്നവരെയാണ് എന്ത് പറയുന്നത്? ഏറ്റവും മഹത്തായ ദാനമെന്നും പറയുന്നത്. ധനം നൽകുന്നതാണ് ഏറ്റവും മഹത്തായ ദാനമെന്നും ഇവിടെ പറയുന്നു. മത്കർമ്മ കൃന്മത് പരമോ മത്ഭക്ത സംഘവർജിതഃ നിർവൈര സർവഭൂതേഷു യാസ മാമേതി പാണ്ഡവ. പ്രിയ അർജുന, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും. അപ്പൊ ഭഗവാൻ പറയുന്നത് ഭഗവാന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയും ഊഹാപോഹങ്ങളുടെയും മാലിന്യം കൂടാതെ ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യുകയും ഭഗവാനെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായിട്ട് കരുതുകയും ചെയ്യുന്ന സർവഭൂതങ്ങളോടും എങ്ങനെ വേണം? സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായിട്ടും ഭഗവാനെ പ്രാപിക്കുമെന്ന് ഭഗവാൻ എടുത്തു പറയാണ് ഇവിടെ. അപ്പൊ എന്ത് വേണ്ടത്? ഭഗവാന്റെ ശുദ്ധ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാം, എല്ലാവരോടും സുഹൃത്ത് രൂപേണ പെരുമാറുക, അതുപോലെ തന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യം ഭഗവാനായിട്ട് കരുതുക. അങ്ങനെയുള്ള ഭക്തന് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും.
ആത്മീയ അന്തരീക്ഷത്തിലുള്ള കൃഷ്ണലോകം എന്ന ഗ്രഹത്തിൽ സർവോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനുമായി ഉറ്റ ബന്ധം പുലർത്താൻ ആഗ്രഹിക്കുന്നവർ കൃഷ്ണന്റെ നിർദ്ദേശത്തെ അനുസരിക്കുക തന്നെ വേണം. ഭഗവത്ഗീതയുടെ സത്ത് മുഴുവൻ ഈ ശ്ലോകത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഭഗവാനുമായിട്ട് ബന്ധം പുലർത്താൻ ആഗ്രഹിക്കുന്നവർ എന്ത് വേണം? ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക തന്നെ വേണം. ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുന്നവർക്കാണ് എന്ത് സാധിക്കുന്നത്? ഭഗവാനുമായിട്ട് ആ ബന്ധം പുലർത്താനായിട്ട് സാധിക്കുന്നത്. അത് ഈ ശ്ലോകത്തിൽ ഭഗവത്ഗീതയുടെ സത്ത മുഴുവൻ ഇതിൽ പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാനെ അനുസരിക്കുക, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക, കാമ്യകർമ്മങ്ങളോ ഊഹാപോഹങ്ങളുടെ മാലിന്യമില്ലാതെ ഭഗവാന് വേണ്ടിയിട്ട് കർമ്മം ചെയ്യുക. ജീവിതത്തിന്റെ പരമലക്ഷ്യം അതായിട്ട് കരുതുക. പിന്നെ എല്ലാവരോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തനാണ് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നതെന്ന് ഭഗവാൻ പറയുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव भक्त वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, नित्याय गौर प्रेमानंदे. हरि हरि बोल. हरे कृष्णा. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ.